ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് കരുതുന്നു. ഇന്ന് അപ്പൂസ് കിച്ചണിൽ ഞങ്ങൾ ഉപ്പാക്കും ഉമ്മാക്കും ഒക്കെ നൽകിയൊരു സർപ്രൈസിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഒത്തിരി സന്തോഷം നിറഞ്ഞ ഒരു ദിവസത്തെ കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. ഉപ്പാൻ്റെയും ഉമ്മാൻ്റെയും 44-ാം വിവാഹ വാർഷികമായിരുന്നു. ആ ഒരു ദിവസം നമ്മൾ രാവിലെ എല്ലാവരും വിഷ് ചെയ്യാനൊക്കെ നിൽക്കില്ലേ. പക്ഷെ ഞങ്ങൾ മനഃപൂർവ്വം അന്ന് രാവിലെ ആരും, നമ്മുടെ കുടുംബ ഗ്രൂപ്പ് ഉണ്ടാവുമല്ലോ, വാട്സാപ്പ് ഗ്രൂപ്പ്, അപ്പോൾ അതിലൊന്നും ആരും ഉമ്മനെയും ഉപ്പനെയും വിഷ് ചെയ്തില്ല. ഞങ്ങൾക്ക് ആർക്കും ഓർമ്മയില്ലാത്തതുപോലെ നിന്നിട്ട് അന്ന് വൈകുന്നേരം നമ്മളെല്ലാവരും ഒത്തുചേർന്ന് നേരിട്ട് വിഷ് ചെയ്യാമെന്നാണ് പ്ലാൻ ചെയ്തത്. അപ്പോൾ എന്തായാലും ഒരു സർപ്രൈസ് ആവുമല്ലോ, അങ്ങനെ കരുതിയിട്ടാണ് കേട്ടോ. മാസിനൊക്കെ അവധിയുള്ള ദിവസമായതുകൊണ്ട് തന്നെ അവൻ കൂടി നാട്ടിലുണ്ടായിരുന്നു. അന്ന് മാസിൻ്റെ ഫ്രണ്ട്സൊക്കെ ഞങ്ങളുടെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ യാസീൻ്റെ ഉമ്മ ഒരു അടിപൊളി പിസ്സ കൊടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവരും അതാണ് കേട്ടോ അന്ന് കഴിച്ചത്. അപ്പോൾ മാസിൻ്റെ ഫ്രണ്ട്സൊക്കെ സിനിമ കണ്ടിരിക്കുകയാണ്. അവരെല്ലാവരും ഒന്നിച്ച് ചേർന്നിട്ട് മൂവി കാണുകയാണ്, ഹോം തിയേറ്റർ മോഡിലാക്കിയിട്ട്. അപ്പോൾ ഞാൻ ഇടയ്ക്ക് അവർക്ക് പോപ്കോണൊക്കെ ഉണ്ടാക്കിയിട്ട് അപ്പൂൻ്റെ കയ്യിൽ കൊടുത്തു വിടുന്നുണ്ട് കേട്ടോ. അപ്പു ആണെങ്കിൽ നമ്മൾ ഉപ്പാപ്പാക്കും ഉമ്മാക്കും വേണ്ടിയിട്ടുള്ള സർപ്രൈസ് ഗിഫ്റ്റൊക്കെ ഉണ്ടാക്കാൻ എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. എന്താ പ്ലാൻ എന്ന് വെച്ചാൽ, രാത്രി ഞങ്ങൾ ഉമ്മാൻ്റെയും ഉപ്പാൻ്റെയും വീട്ടിൽ കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാമെന്നാണ് കരുതുന്നത്, വൈകുന്നേരമേ പോയിട്ട്. അപ്പോൾ രാത്രിയിലേക്കുള്ള ഫുഡൊക്കെ നമ്മൾ തന്നെ പ്രിപ്പയർ ചെയ്ത് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. അതിനായിട്ട് ഞാൻ ബീഫ് ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ കാലത്ത് തന്നെ അതിനുള്ള ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എൻ്റെ ഗരം മസാലയൊക്കെ തീർന്നത് കൊണ്ട് തന്നെ ഞാൻ കുറച്ച് ഗരം മസാലയൊക്കെ ഉണ്ടാക്കി വെച്ചു. പിന്നെ ബീഫായതുകൊണ്ട് തന്നെ കുക്കറിലാണ് മസാലയൊക്കെ തയ്യാറാക്കിയത്, അപ്പോഴല്ലേ എളുപ്പം വെന്ത് കിട്ടുള്ളൂ. അങ്ങനെ ബിരിയാണി മസാലയൊക്കെ റെഡിയാക്കി വെച്ചു. ഗരം മസാല ഉണ്ടാക്കുമ്പോൾ ഒന്ന് വറുത്തിട്ട് പൊടിക്കുമ്പോൾ നല്ല മണമാണ് കേട്ടോ. അപ്പോൾ നല്ല ബിരിയാണിക്കൊക്കെ നല്ല സൂപ്പർ ഫ്ലേവർ കിട്ടിക്കോളും. പിന്നെ ചോറുണ്ടാക്കേണ്ടതാണ്, അതും റെഡിയാക്കി വെച്ചു. ബിരിയാണീൻ്റെ കൂടെ ഒരു സാലഡ് കൂടി തയ്യാറാക്കാനുണ്ട്. അനിയത്തി ഒന്നുകിൽ ചില്ലി ചിക്കൻ അല്ലെങ്കിൽ ഗോബി മഞ്ചൂരിയൻ ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഉപ്പ ചിക്കൻ കഴിക്കാറില്ല, അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ബീഫും വെജിറ്റബിൾസൊക്കെ കുക്ക് ചെയ്യാമെന്ന് തീരുമാനിച്ചത്. ഏതായാലും ഞങ്ങളുടെ പണിയൊക്കെ എളുപ്പത്തിൽ തീർത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എല്ലാവരും റെഡിയായിട്ട് പോകേണ്ടതുണ്ടല്ലോ. Tell me what's wrong and why you never said you felt that way. Guess you're trying to stay strong and fake a smile until I look away. But I've known you too long, it hurts to watch your blue eyes fade to gray as you fade away, as you fade away. ഞങ്ങൾ അനിയന്മാരുടെ ഭാര്യമാരെയൊക്കെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഒരു സർപ്രൈസ് പാർട്ടി പ്ലാൻ ചെയ്തിട്ടുണ്ട്, വരണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ കുഞ്ഞനിയൻ്റെ ഭാര്യ ആയിഷ വന്നിട്ടുണ്ട്. റംസിക്ക് വേറൊരു ഫംഗ്ഷൻ ഉണ്ടായതുകൊണ്ട് തന്നെ വരാൻ പറ്റില്ല എന്ന് അറിയിച്ചിട്ടുണ്ടായിരുന്നു. ആയിഷ കേക്കൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അനിയന് ആയിഷാനെ വിളിച്ചിട്ട് ആദ്യം കേക്കിനൊക്കെ ഓർഡർ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഉപ്പാൻ്റെയും ഉമ്മാൻ്റെയും 44-ാമത് വെഡിങ് ആനിവേഴ്സറി ആണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ആയിഷ കൂടി വന്നപ്പോൾ ഞങ്ങൾ എല്ലാവരും ചേർന്ന് വീട്ടിലേക്ക് തിരിച്ചിട്ടുണ്ട്. അപ്പോൾ അനിയത്തിയും മക്കളും വരുന്നത് വരെ ഞങ്ങൾ ഉമ്മാൻ്റെയും ഉപ്പാൻ്റെയും വീടിന്റെ ഗേറ്റിന് മുന്നിൽ കുറച്ചു നേരം കാത്തിരുന്നു. അനിയത്തിയും മക്കളും കൂടി വന്നതിന് ശേഷം നമ്മളെല്ലാവരും ഒന്നിച്ചകത്തേക്ക് കിടക്കുകയാണ് ഉണ്ടായത് കേട്ടോ. ഉമ്മയും ഉപ്പയും തീരെ നമ്മളെ ഇങ്ങനത്തെ ഒരു വരവ് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം എല്ലാവരും നന്നായിട്ട് സർപ്രൈസ് ആക്കിയെന്ന് തന്നെ പറയാം. അങ്ങനെ നല്ലൊരു സുന്ദരമായൊരു സായാഹ്നമായിരുന്നു അന്ന് നമ്മളെല്ലാവരും കൂടി സ്പെൻഡ് ചെയ്തത്. അപ്പോൾ ആ ഒരു ദിവസത്തെ വിശേഷങ്ങൾ നിങ്ങളായിട്ട് പങ്കുവെക്കാതിരിക്കുന്നത് എങ്ങനെ, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. ഇഷ്ടമായ ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും പതിവ് പോലെ അപ്പൂസ് കിച്ചൻ്റെ ആശംസകൾ. താങ്ക് യു സോ മച്ച്.
അസ്സലാമലൈക്കും. രവ എടുത്തു. വന്നതാണ്.